മൂന്ന് കിലോ കാറ്റ് 120 നമ്മൾ നാട്ടിൽ 90 റുപ്യയാണ് ഒരു കിലോ ഞങ്ങൾ വരുന്ന സമയത്ത് മറ്റേ ഈ കോടല്ലേ കോടന്റെ ഇടയ്ക്ക് കൂടെ ഇങ്ങനെ വരുമ്പോ എന്ത് രസമായി സാർ കളി 16 കളി 16 ആട 30 കറിയും തന്നെ കടലക്കറി ഉണ്ടോ ഹേയ് ഗായ്സ് വെൽക്കം ബാക്ക് അപ്പൊ ഗൈസ് ഇന്ന് നമ്മൾ ഏതായാലും ഒരു അടിപൊളി എന്താ പറയുക വെറൈറ്റി ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് ഇന്ന് ഒരു പച്ചക്കറി വാങ്ങാൻ വേണ്ടി പോവുകയാണ് എങ്ങോട്ട് നല്ലേ നമ്മള് പച്ചക്കറി വാങ്ങാൻ വേണ്ടി പച്ചക്കറി ഉണ്ടാക്കുന്ന സ്ഥലത്തൊക്കെ പോവുകയാണ് അപ്പൊ രാവിലെ തന്നെ എണീച്ചും കഴിഞ്ഞിട്ട് ആ രാവിലെ തന്നെ വീട്ടുകാണ് ഇപ്പൊ സമയം കൊണ്ട് നോക്ക് 4:20 ഗൈസ് 4:20 ഈ സമയത്താണ് നമ്മൾ ഇറങ്ങണേ ഓക്കെ ശനിയെ മാറ്റിക്കെങ്കിലേ ചെമ്മിതാ മാറ്റിക്കൊണ്ട് കേട്ടോ ഇതാക്കണ പിന്നെ ഇതാക്കണ നമ്മൾ സാധാരണ എങ്ങോട്ട് പോവുകയാണെങ്കിലും ചായ പഴം വെള്ളം ഈ സാധനങ്ങളൊക്കെ കൈ പിടിക്കാറുണ്ട് അപ്പൊ അതൊക്കെ പിടിച്ചുകൊണ്ട് തന്നെയാണ് ഈ പ്രാവശ്യം പോണത് മുബാസ് റെഡിയായി എന്ന് പറഞ്ഞ് വിളിച്ചിക്കണല്ല എന്നോട് 3:30 വിളിച്ചിക്കണല്ലേ ഓക്കെ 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 എന്നാപ്പാ ആയിഷുവിന് എന്താക്കെ ചെയ്യുക ആയിഷു ഇങ്ങോട്ട് നോക്ക് ആയിഷു ഇതാക്കണം എപ്പോഴും ഇവിടെ ഉള്ളത് ആയിഷുവിനെ വിളിക്കണ്ട നമുക്ക് എടുക്കല്ലേ ഓള എണീക്കാണ് എണീച്ചോട്ടെ എന്നാപ്പാ ഏസ് ആയിഷു എണീച്ചോട്ടോ ആയിഷു എന്താ വേണ്ടി വെള്ളം വേണോ വെള്ളം കിട്ടപ്പ കൊണ്ടുവരാം ഈ ആയിഷുവിന് കുറച്ച് വെള്ളം എടുക്കട്ടെ യശു യശു ഇതാ വെള്ളം വെള്ളം ഇതാ മേഡത്തിന് വെള്ളം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം അതിയോ ഓക്കെ അപ്പൊ ഗൈസ് ഞങ്ങൾ ഇതാക്കണ ഇറങ്ങുക രാവിലെ തന്നെ ഷോക്സ് ആ കയ്യില് ഇതാക്കണ ഡ്രസ് കയ്യില് എന്റെ പുള്ളില് ഇങ്ങനെ പോവല്ലേ മക്കളെ രാവിലെ തന്നെ ക്രീം ഒക്കെ തേച്ചിക്കണോ തണുപ്പടിക്കാൻ ചൂടനിക്കാൻ എടുക്കാൻ വേണ്ടിട്ട് ഉപയോഗിക്കല് സൺസ്ക്രീം ഓക്കെ വാ പോവാ വാസ്ലീനോ നല്ലല്ലോ ആയിഷു വാ ആയിഷു പാവണ്ട അങ്ങോട്ട് നോക്ക് ഓ അത് എടുക്കവാ നമ്മന്നാല് പോകുമ്പോ കാണാല്ലോ നാല് ഓക്കെ അപ്പൊ ഗൈസ് നമ്മൾ ഇതാക്കണ പോവാണ് ആയിഷു ബോബു ആയിഷു ബോബു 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 ആ കിടന്നോ കിടന്നോ നാല് ആയിഷു ഭയങ്കര ഹാപ്പിയിലാണ് കേട്ടോ ഒന്ന് നമുക്ക് ഏതായാലും പച്ചക്കറി വാങ്ങാൻ പോണേ കൊണ്ട് ഗൈസ് ഇവിടെ ഒക്കെ നമ്മളെ കേരളത്തിൽ ഗൈസ് പച്ചക്കറിക്ക് ഒടുക്കത്തെ റൈറ്റ് അല്ലേ ഇപ്പൊ എന്താ ചെറിയ ചെറിയുള്ളിക്കൊക്കെ ഭയങ്കര വില 600 എങ്ങനെ കിലോക്ക് നമുക്ക് ഏതായാലും ആടെത്തീര് അതിന്റെ വിലയൊക്കെ ഒന്ന് അന്വേഷിക്കേണ്ടിയുണ്ട് കേട്ടോ ഒക്കെ വാങ്ങണോ അല്ല നമുക്ക് വെറൈറ്റി പച്ചക്കറികൾ എന്തെങ്കിലും ഇറങ്ങിക്കണോ നോക്കണം തമിഴ്നാട്ടിൽ ഒക്കെ അല്ലേ നമ്മള് പോണ് ഏതായാലും നമ്മൾ നോക്കുക അല്ലേ മുബാസ് എണീച്ചിണ്ടാവോ ആരുമില്ല ആരും വിശാലമായ ഷോറൂം നിങ്ങൾക്കായി എന്താ നമ്മള് പോകാണ്ടിരിക്കാൻ വേണ്ടിട്ടാ ഓലോട്ടോ പോവുക ഓല ഓല പണിയെടുക്കുക അമ്പേ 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 ആ ആയിക്കോ ആയിഷു അമ്പേ നോക്ക് ഐ അമ്പേ ഓക്കെ ഇനി നമ്മൾ മുബാസിനെ കൂട്ടിയ മുബാസ് പന്തലൊക്കെ ആയിട്ട് പാവക്കുട്ടിയൊക്കെ ആയിട്ട് ആയിഷുവിന് കളിക്കാനുള്ളതാ അമ്പേ അമ്പേ ആയിഷു അല്ല മുബാസിന് അതല്ല ഓന ഉറങ്ങാൻ വേണ്ടിട്ട് അയാലെ കേറിക്കോ മുബാസേ ദീലങ്ങൻ തന്നെ കേറിക്കോ ഇവിടത്തെ ഇറക്കിട്ട് ചായയൊക്കെ ഉണ്ടോ ഇതാക്കണ ഇവിടെ നോക്ക് വെള്ളവും ചായയും ബിസ്ക്കറ്റും ഒക്കെ ആ ഇവിടെ അല്ല അത് ബേക്കിൽ വെച്ച് കഴിഞ്ഞാൽ ആടെ കൊറേ സ്പേസ് ഉണ്ടല്ലോ ബേക്കിൽ ഇതാകുമ്പോ ചെറിയ സ്പേസിലാകുമ്പോ അങ്ങനെ കിട്ടും വീണുപോല മുതലായി മുതലായി ആശു അമ്പേനെ കണ്ട് പിന്നെ ബോബുവിനെ കണ്ട് എന്ത് ഇതോ ഇത് കൊറേ ഉണ്ട് എടാ ഇതില് കൊള്ളല്ലടോ ഇതില് കൊള്ളല്ല ഇപ്പൊ കാറ് നിറച്ച ആൾക്കാരെ പിന്നെ ഇയാളെ വെയിറ്റ് ചെയ്ത് താങ്ങൂല മൈലേജ് കുറയൂ വണ്ടിക്ക് മൈലേജ് കുറയൂ ഉളേക്കാട്ടി വലിയ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട് ആ പോവാ പോവാ ഫസ്റ്റ് ആയിട്ട് ഞാനും പോയില്ല ഫസ്റ്റിന് ഞാനും പോയില്ല
അങ്ങനെ പോകാനുള്ളൊരു അവസരം വന്നില്ലല്ലോ. കൊടുവള്ളി പരിപാടിയായിട്ട് നമ്മക്ക് കാണുമ്പോലല്ലോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. കൊടുവള്ളിയൊക്കെ മൊത്തം ഈ ടൈം ആയിട്ടേക്കും ലൈറ്റുകളൊക്കെ കുറവാണ്. അതെ ബോബു ബോബു ആയിഷ ബോബു ബോബു ഇപ്പൊ യന്ത്രവിനാലെ നമ്മള് മാത്രമേ ഉണ്ടാവൂ. യന്ത്രവിനാലെ ഇനി ഇങ്ങനെ ആട്ടി കറക്കേണ്ടി വരും. അവിടെ പച്ച റേറ്റ് അവിടെ നമ്മളിപ്പോ കൊടുവള്ളി ആണെങ്കിലും കൊടുവള്ളിയിലേക്ക് അങ്ങനെ ഇറങ്ങല്ലേ. ടീസലിന് കുറവ് എന്തെങ്കിലും ഉണ്ടായിക്കല്ലോ. ഇരുപത് ലിറ്റർ വിലവറുമില്ല. ഡീസലൊന്നും ഇല്ലല്ലേ. ക്ഷമയായി ഡീസല പൈസ എഴുതി വെച്ചോ. പച്ചക്കറിയില് കൂട്ടണ്ടിയ എങ്ങനെ വെടുക്കൊണ്ടോന്ന് വിൽക്കണ്ടിയ. ഇതിലേതി 90 95 20 ലിറ്റർ 1940. ഡീസൽ അടിച്ചെടുത്തുന്ന് നൊടിച്ചില് തുടങ്ങിക്കണം. അപ്പൊ അങ്ങനെ മനസ്സിലായില്ലേ, വയസ്സന്മാർക്ക് മാത്രല്ല നൊടിച്ചില്. എനിക്ക് വയസ്സുമല്ലേ. മുബാസ് ഇങ്ങനെ ചെറുപ്പക്കാരനായിക്കൊണ്ടിരിക്കുകയാണ്. ആ മാമക്കുട്ടിനെ കെട്ടിപ്പിടിച്ച് ഞാൻ കുത്തിരിക്കുക വയസ്സ് കുറയാൻ വേണ്ടിട്ട്. അതിനെ ഇനി വേറെ പോണ മുബാസ്. പക്ഷെ ഇന്ന് ഞാന് കുളിച്ചില്ല. ഇന്നലെ രാത്രി കെടുക്കുന്ന സമയത്ത് കുളിച്ചു. പക്ഷെ വേറെ കാര്യം പറയട്ടെ, ഇന്ന് രാവിലെ ഒക്കെ ആകുമ്പോ നമുക്കൊരു തണുപ്പൊക്കെ ഉണ്ടാവില്ലേ. ഇത് ചൂടെടുത്തിരുന്നോ. തണുപ്പില്ല അശ്വിൻ ജാക്കറ്റ് ആയി പോയി കഴിപ്പിച്ചാണ് ചൂടെടുത്തിട്ട് വേർക്കുണ്ടാവും. വളവൊന്ന് കേറണ്ട്, അവിടുന്ന് തല കുത്തി മറിയണ്ട്, അടിവാരത്തേക്ക് ഒന്ന് എത്തണ്ട്. എപ്പം വന്നാലും ബ്ലോക്ക് കേസ്, ബ്ലോക്ക് ബ്ലോക്ക്, രക്ഷയില്ല. ഇതാണ് പ്രശ്നം. ഏതായാലും ഏ വളവ് എത്തിയല്ലോ. ഇനി ഏതായാലും 8 9 രണ്ട് വളവ് കൂടി അല്ലല്ലോ. കണ്ടില്ല ബ്ലോക്ക് ആട്ടോ. മോളൊക്കെ കാണിച്ചെടുക്ക്. ഇതാ കണ്ടോ മോളൊക്കെ കണ്ടോ ലൈറ്റ്. ഇതാണ്ടോ ഇവിടേക്കാ ഫുൾ ബ്ലോക്ക്. അടിപൊളി. ശ്വാസം കിട്ടുണ്ടോ? അതെന്താ ഊട്ടിന്ന്? ആ ഊട്ടി നിങ്ങൾക്ക് അറിയാസിന് ശ്വാസം കിട്ടില്ല, ഷെമിക്ക് ശ്വാസം കിട്ടില്ല. ഷെമി പറയുന്നില്ല ശ്വാസം കിട്ടാത്തെ, കാരണം ഓക്ക് പ്രായത്തിന്റെ പ്രശ്നമാന്ന് വെച്ചിട്ട് പറയാണ്ടെന്ന്. അങ്ങനല്ലേ ഷെമിയെ? മുബാസ് പറഞ്ഞു എനിക്ക് ശ്വാസം കിട്ടില്ല, അപ്പൊ ഷെമിയും പറയാ എത്ര നേരം എനിക്ക് കിട്ടാത്ത. ഞാൻ വിചാരിച്ച പ്രായത്തിന്റെ പ്രശ്നം കൊണ്ട് കിട്ടാണ്ടായിരുന്നു. കണ്ടോണ്ടില്ല പറയുന്നേ, കേട്ട് കേട്ട് മടുത്തില്. അത് എനിക്ക് തോന്നുന്നു കുഞ്ഞു വാങ്ങിയതായിരിക്കും. ഉള്ളോട് മുമ്പോട്ട് ഒരു സാധനവും കാണില്ല. കോട ഭയങ്കര കോട ഉണ്ടോ ഇവിടേക്ക? അടിപൊളി. വെറുതെ കാണില്ലോ കാണില്ലോ. നിർത്തണ്ടിയാ ഇങ്ങനെ. രക്ഷയില്ല, കാരണം എന്താ വെച്ചാല് തണുപ്പോ
പിന്നെ അതുപോലെ യാത്രയായി. പിന്നെ രാവിലെ 4 മണിക്ക് എണീച്ച് നമ്മളിപ്പോ 4:30 4 മണിക്ക് എണീച്ചിരിക്കണ ഞാൻ ടൈം കാണിച്ചു തരുന്ന സമയത്തൊക്കെ ബ്രഷിംഗ് ഒക്കെ കഴിഞ്ഞ അപ്പൊ 4 മണിയൊക്കെ എണീച്ചിരിക്കണ്. അപ്പൊ അങ്ങനെ കഴിഞ്ഞ കാര്യം ഇങ്ങനെ വരികയാണല്ലോ. അപ്പൊ നല്ല വിശക്കുന്നുണ്ട്. നിങ്ങൾക്ക് വിശക്കുന്നുണ്ടോ? എന്തിന്? ഫോൺമ കളിച്ചിട്ട സെറ്റാക്ക സെറ്റാക്ക. നമ്മളേടെങ്കിലും ഫുഡ് കഴിക്കാൻ നിർത്തുന്നു. ഓക്കെ. അപ്പൊ ഗൈസ് നമ്മൾ ഏതായാലും എന്താക്കണ, ചായ കുടിക്കാൻ വേണ്ടി നിർത്തിക്കുന്നെ. അപ്പൊ നമ്മൾ രാവിലെ പോകുന്ന പോരല്ലേ, നമ്മൾ ഫുഡൊന്നും കഴിച്ചില്ലല്ലോ. ക്ഷമിക്കും. വേണ്ട, എന്താ കുടിച്ചുകൂടാ? പല സിസ്റ്റങ്ങളും. അപ്പൊ ഉപാസം വെച്ചിട്ടുണ്ടല്ലേ. സമയത്ത് ഞങ്ങൾ അറിയല്ല. അറിഞ്ഞാ കുടിക്കൂ. ഇന്നാണ് അറിഞ്ഞത്. എന്നാ എനിക്ക് എന്നാ പാർസൽ ആണ്ട്. ഓക്കെ ഓക്കെ. സെറ്റ് കാട്ടി. ഞങ്ങള് ചായപ്പീടിയിലെത്തി. ഇവിടെ എന്തൊക്കെ ഉള്ളു? വെള്ളപ്പം ഉൽപ്പെട്ട്. പിന്നെ പുട്ടുണ്ടോ? പുട്ടില്ല. എന്നാ വെള്ളപ്പം അടിക്കുക. ദോശ ഏസ്. ആ സൺസെറ്റ് കണ്ടോ? നിങ്ങള് ഒരു പോയി സൺസെറ്റ്. പിന്നെ ഇങ്ങനെ പറയാ പറഞ്ഞോണ്ട. കടല് എന്തായാലും നമ്മക്ക് തന്നെ സാധനം. ഓക്കെ എന്നാവാ വെള്ളപ്പാക്കല്ലേ. എന്നാല് കറി എന്താ? കടലക്കറി ഉണ്ടോ? ചെറുവാറി അങ്ങനെ. മോനെ എന്ത് തത്ത വെള്ളത്തിന്? ബാത്റൂമിൽ പോണ്ട. ബാത്റൂമിൽ പോണ്ട. ബാത്റൂമിൽ പോയാ സീനാ. എടാ ഇവിടെ പൊറാട്ടന്റെ മാവ് കുഴക്കണായിരുന്നു അല്ലേ? പൊറാട്ടന്റെ മാവ് കുഴക്കണായിരുന്നു. ആ അങ്ങോട്ട് ഇരിക്ക, അവിടെ ഇരിക്ക, എട്ട് ഇരിക്ക. നല്ല ചൂടുള്ള കടലക്കറി. അച്ഛേ, ചെറുവാർക്കറി ഫുള്ള് മാറി പോണ്ടില്ലേ. ഇന്ന് ചായ വെള്ളപ്പം അടിപൊളിയാ. അടിപൊളിയാ. എന്നാ ഒന്ന് കഴിക്ക്. കഴിക്കുന്നതിന് മുന്നേ രക്ഷയില്ല എന്ന് പറയില്ല. ഓക്കെ ഓക്കെ ഓക്കെ. അല്ല ഇങ്ങോട്ട് നല്ല ചൂടുണ്ടായാലും ഫുഡിന് ചൂട് വേണം. എന്നാലും അടിപൊളി ബസ്സൊക്കെ ഉണ്ടല്ലോ. ബസ് അടിപൊളി ചൂടോടെ കഴിക്കാം. ഫുഡൊക്കെ കഴിച്ച് ഇതാക്കുന്ന കൈ വാഷ് ചെയ്തോണ്ടിരിക്കുകയാണ്. സ്റ്റാർട്ടിങ്ങിലെ തണുപ്പില്ല. കുക്കറിൽ എന്താ ഉണ്ടാക്കണേ? ബീഫ് ആയിക്കല്ലേ. ആ ക്ഷമിക്കല്ല, പാർസലാണ് കേട്ടോ. നമ്മൾ പോവാണ് പൊറാട്ടല്ല. പൊറാട്ടല്ല. ക്ഷമി ഉറങ്ങി പോ. ക്ഷമി ഉറങ്ങിപ്പോയി തോന്നിട്ടോ. മാഡം മാഡം, എനിക്ക് വെള്ളപ്പാട്ടം വാങ്ങിയ പൊറാട്ട അവിടെ ആയില്ല. സെറ്റല്ലേ? 4 എണ്ണം. ഞങ്ങള് വെള്ളപ്പം വെള്ളപ്പം ബീഫും ബീഫ് പിന്നെ വരട്ടിയത് അതിനെ ബീഫ് അടിയുണ്ട്. അടിയുണ്ട്. കാര്യമില്ല. ക്ഷമതാക്കണ. മീൻകറി കൊണ്ടുവന്നിരിക്കണ കേട്ടോ പാർസലാക്കിക്കാണ്ട്. അത് തൂക്കല്ലോ. ക്ഷമയെ, കറി തൂക്കല്ലോ. മീൻകറി ഓ ആഴ്ചക്ക് എടുക്കണ കേട്ടോ. അതാ കോമഡിയാ. കച്ചറായി. ഇനി കച്ചറി കച്ചറോട് കൂടിയാക്കി എണീക്ക. അപ്പൊ ഞാൻ എന്റെ വെള്ളം ഒന്ന് നിറച്ചേ. ചെറുങ്ങനായി നിറയേണ്ടിയുണ്ട്. അതായത് നമ്മൾ നോക്ക, ഞങ്ങൾ ഇന്ന് പള്ള നിറയ്ക്കാൻ ശ്രമിക്കുകയാണ്. നിറയുന്നുള്ള ഉറപ്പൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഒരു വെള്ളപ്പാടെ അച്ഛ കിട്ടും. നാലെണ്ണം വാങ്ങിക്കണം. ഒന്നാവശ്യം എടുക്കണേ. നിറക്കല്ലേ? നിറയൂല. ക്ഷമയായി. ക്ഷമയായി. വിശപ്പൊക്കെ മാറിയോ?
എന്നാ നമ്മളിതാക്കണ കാട് ഇതാക്കണ ഇവിടെ എത്തിക്കാൻ മുത്തം കത്തിക്കണ ചെൽപ്പാനെ പുലിനെ മാനെ മയിലിനെ എന്തെങ്കിലും കണ്ടാലോ. പക്ഷെ ഈ ഏരിയയിൽ ഒട്ടകാണ് കൂടുതൽ ഒട്ടകാണ് കൂടുതലുള്ളത്. ഒട്ടകത്തിന്റെ പാല് ചെറുക്കാൻ വേണ്ടിട്ട് വന്നപ്പ നമ്മള് കിട്ടിയാ കിട്ടി. പക്ഷെ പച്ചക്കറിക്ക് എന്താ എന്താ പറയാ ലാഭം ഉണ്ടാവും ഇവിടെ ഇവിടുന്ന് വാങ്ങുകയാണെങ്കിൽ. അതാണ് എന്റെ ഡൗട്ട്. കാട്ടുപോത്ത് കാട്ടുപോത്തല്ലേ, അതിനെപ്പറ കൈയുണ്ട് അതിന്റെ ഉണർവുണ്ട്. നാട്ടുപോത്തായി അത് പൊരയല്ല പോത്ത. എന്ത് വെയിലാലേ നമ്മള് നല്ല രസമുണ്ട് ചോദിക്കാണ്ടാവും. പക്ഷേ ഗൈസ് വേറെ കാര്യം കേട്ടോ, ഞങ്ങൾ വരുന്ന സമയത്ത് മറ്റേ ഈ കോടല്ലേ, കോടന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വരുമ്പോ എന്ത് രസാ ഗൈസ്, ആ ഒരു വൈബ്. ആ മുത്താൻ മുത്താനാ നമ്മളാക്കണം ഇവിടെ തുപ്പത്തു. അപ്പോ ആടുന്ന് എന്തോ എന്താ പറയാ വിലക്കുറവ് എന്തെങ്കിലും ഉണ്ടായിരിക്കും. ചെക്ക് പോസ്റ്റ് ചെക്ക് പോസ്റ്റ് ചെക്ക് പോസ്റ്റ് ചെക്ക് പോസ്റ്റ് ഇവിടുന്ന് എന്തായാലും ആന തൊടുക്ക. ആന ഉണ്ടെങ്കിൽ കേട്ടോ ഷെമിയെ ഞാൻ വലത്തെ ഭാഗം നോക്കി, മുബാസ് എടുത്ത ഭാഗം നോക്കി, ഷെമി സെന്ററിലൊക്കെ നോക്കി കേട്ടോ. എന്തെങ്കിലും കണ്ടാ വണ്ടി ഓട്ടിക്കാൻ പണ്ടേതെ പോണല്ല. അപ്പൊ കാട്ടില് മാന അല്ല തോന്നുന്നു, മാന കാര്യായിട്ടുണ്ട് വിളിക്കല്. അപ്പൊ മോളോ, അപ്പൊ മോളുണ്ടെങ്കിലോ മാനന്റെ മോളുണ്ടെങ്കിലോ അല്ലോ. ഇവിടെ ഒരു ഒലിക്കയില്ലോ ആടത്തെ ഇപ്പൊ 20 രൂപ ടോളെടുത്ത് ഓരോട് വെച്ചാൽ സെഫി ആന ഉണ്ട് അവിടെ പറഞ്ഞു ഓ അപ്പുറത്തുണ്ട് ആനണ്ട് ആട്ടുണ്ട് അപ്പുറത്തുണ്ട്. എനിക്ക് എനിക്ക് മാന കാണ തന്നെ വേണ്ടട്ടെ, ഇനി കണ്ട് മടുത്ത് എനിക്ക് വേണ്ട. മാനായിട്ടുള്ള ഒരു ഇടപാട് തന്നെ വേണ്ട. നിങ്ങൾ ഇവിടുന്ന് ആന കണ്ടില്ലേ ഞാൻ കാണിച്ചു, നമ്മൾ കൊടുവള്ളി പോയി കാണാം അല്ലേ, മറ്റേത് ഡിസ്കവറിയിലങ്ങനെ കാണാം എന്തൂനാല. അപ്പൊ ഗൈസ് നമ്മളെ ഫൈനലി നമ്മളിതാക്കുന്ന ഗുണ്ടിൽപ്പെട്ട മാർക്കറ്റിൽ എത്തിയിരിക്കുന്നു. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ മാർക്കറ്റ് കാണുന്നത്. ഇനിയോ ക്ഷമയോ ഇനി എന്നെ ഇവിടെ തന്നെ ആയനല്ലോ. മുബാസോ മുബാസോ മുബാസ മുബാസ ചെക്ക് പോസ്റ്റ് കടന്നു ആദ്യമായിട്ടാണെങ്കിൽ ഗൈസ് ആക്കണ്ടോ മാർക്കറ്റ് നമ്മൾ ഇറങ്ങി നോക്കല്ലേ മാർക്കറ്റിക്ക്. ക്ഷമ എനിക്ക് തോന്നുന്നു ഇവിടെ കുറച്ചൊന്നും കിട്ടൂല എന്ന് തോന്നുന്നു. ഇവിടെ കൊറേ കിട്ടും, ഏഹ് 250 ഒന്നും കിട്ടൂല. ആ പെർക്കത് അങ്ങോട്ടൊക്കെ തക്കാളി അങ്ങോട്ടൊക്കെ നെൽത്ത് എടുക്കണ്ട ഗൈസ്. ആവശ്യമുണ്ടോ? ആവശ്യം ആൾക്കാർ കാണുമ്പോഴത്തേനുള്ള പേടി തുടങ്ങി. ഇതാണ് മോളെ പച്ചക്കറി മാർക്കറ്റ്. ഇതാ അങ്ങോട്ടേക്ക് എത്ര തക്കാളിയൊക്കെ അങ്ങോട്ടേക്ക് ഹോൾസെയിൽ ആയിട്ടുള്ള സാധനം എന്താ ഇവിടെ ആട്ടോ കിട്ടുക. ഇവിടുന്നാണ് ഇവിടുന്നാണ് നമ്മളെ കൊടുവള്ളിയിലേക്കും കേരളത്തിലേക്കും സാധനം പോണത്. ഇവിടുന്ന ക്യാരറ്റൊക്കെ ഇവിടെ എത്രയ്ക്കുള്ള റേറ്റ് വരുന്നത്? സാധാ പച്ചക്കറി അല്ലട്ടോ ോ ക്യാരറ്റ് 120. നമ്മുടെ നാട്ടിൽ 90 രൂപയാണ് 1 കിലോ. അപ്പൊ ലാഭമുണ്ട് ക്യാരറ്റിന്, 3 കിലോന് 120. ഇങ്ങോട്ട് വരുന്ന സമയത്ത് കീസ് കയ്യിൽ വേണട്ടോ, കവർ വേണം, കവർ നിർബന്ധമാണ്. നമുക്ക് അറിയില്ലല്ലോ പേരെന്നാ. ഓക്കെ
അപ്പൊ ഈ ചമ്മത ക്യാറ്റ് എടുത്തിട്ടാണ് മൂന്ന് കിലോ മതിയാവും ബസ് എന്റെ വീട്ടിലേക്ക് ഒക്കെ കൂടി മതിയാവോ നമ്മൾ ഇന്നെ തറവാട്ടി കാണല്ലോ പോവുക ഇവിടെ കൊടുവള്ളി ഞാൻ വിളിച്ചപ്പോ 90 rupees ഇവിടെ 3 kilo 100 rupees ബീൻസ് കിലോ 50 നാട്ടിൽ എത്ര അയ്യോടാ ബീൻസ് പക്ഷെ ഫ്രഷ് ആയിക്കല്ലോ മാത്രം നല്ല സൗണ്ട് വേണ്ട ഇവിടെ നിക്കണെങ്കിൽ നല്ല വഴിത അപ്പുറത്തിൻ്റെ ഇത് വേണ്ട ബജി എത്ര കിലോ മുരിയാകോലാണോ എന്താ നിർബന്ധം ഇതിപ്പോ ചാക്ക് പുള്ളായിക്കൊണ്ടൊക്കെ കേട്ടോ ചാക്കുകാരെ പുള്ളായിക്കൊണ്ടൊക്കെയാണ് രണ്ടു കിലോ മുരിങ്ങ എടുത്തോ രണ്ടാക്കണം ഒരു കിലോ എന്താ ചെറുനാരൻ എത്ര മതിയല്ലോ അവിടെ നാട്ടിൽ എത്ര വിളിച്ചോക്കെ ഫോണുണ്ടോ വിളിച്ചോക്കട്ടെ തക്കാളി എത്ര തക്കാളി വേറെ തക്കാളി എത്ര കിലോ തക്കാളി ഇത് വരെ നമുക്ക് തക്കാളി 16 തക്കാളി 16 ഇതെന്താ സാധനം ഇത് നൗൽകോവ വെച്ചാല് ഇത് എങ്ങനെയാ യൂസ് ചെയ്യുന്നത് ഇത് വേവിച്ച് കഴിക്കല ടോട്ടൽ സാധനം 260 rupees ഉണ്ട് ഇത്രയും സാധനം തക്കാളി കിലോ 16 rupees ചീര എനിക്കിത് പൈസ എസ് ചമ്മതാക്കണ അപ്പൊ ഒരുവിധം സാധനങ്ങളൊക്കെ വാങ്ങിട്ടോ തക്കാളി വാങ്ങി ഇത് ഇങ്ങോട്ട് കൊണ്ടാണ് ഞാൻ പറഞ്ഞാല് ഇറക്കിന് വീണൊക്കെ വെറുക്കാണ്ടാവും ബാ ഇനി നമ്മളങ്ങോട്ട് പോവാ തക്കാളി ഒക്കെ വാങ്ങി 5 kilo തക്കാളി വാങ്ങി ആ ഇനിയിപ്പോ ഇതിന്റെ ഓണറാ മാർക്കറ്റിന്റെ ആളാ ഇനി പിന്നെ ചപ്പ് കറിവേപ്പില ചപ്പ് പിന്നെ എന്താ അത് ഇത് മല്ലിയല്ല അല്ലേ ചീര ഇല്ല ചീര എത്ര ചീര റേറ്റ് എത്ര ചീര റേറ്റ് എത്ര 10 rupees 4 kattu 4 kattu 10 rupees 10 rupees 10 rupees
കീര അരിയില്ലേ? ഇത് കീരാണ്, കീര കീര പാലക്ക്. ഇതെട്ടാ കീര ചെപ്പാണ്. ഇത് നാട്ടിലെ നിങ്ങളെ വില ദേശം കൊടുക്കണം. ഇത് പുതിന അല്ലേ? പാലക്ക് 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 നാല് കെട്ട് 10 രൂപ. ഒരു 8 കെട്ട് എടുത്തോളി. അത് എടുത്തോളി. ചുവന്ന കളർ 4, പച്ച കളർ 4. ഓക്കെ, മിക്സ്. ചുവന്ന 4, പച്ച 4. 8 കവർ ഇല്ല. ₹20. അതെയോ? അല്ലേ ചീര? ഏ ശാന്തമാണ്, നമ്മളെ തിന്നും കണ്ടി മരിച്ചു പോകില്ലായിരിക്കും. സംഭവം അടിപൊളി. എല്ലാ എന്ത് മോഡൽ പച്ചക്കറികളും ഇവിടെ അവൈലബിൾ ആണ്. വെളുത്തുള്ളി എങ്ങനെ ഇരിക്കെ? അവിടെ വെളുത്തുള്ളി ഓരോന്നോരോ സെക്ഷൻ ആ തോന്നുന്നു. രമേ ഇവിടെ വെയില് മാരകമോ, ഭയങ്കര വെയിലുവാ. ചൂടില്ല, പക്ഷെ നല്ല വെളിച്ചോ അല്ലേ? ആ അതാ വെളുത്തുള്ളി, ഇതാക്കണ വെളുത്തുള്ളി. വെളുത്തുള്ളി ലൂസില്ല, ലൂസില്ല. കിലോ 310 കിലോ 310 ലൂസ് ഇട്ടൂല. ഇങ്ങനെ ചാക്ക് ഇട്ടിട്ട് എന്താക്കാൻ? എനിക്ക് കച്ചവടം ചെയ്യാനാണ് പേര്. അപ്പൊ കേസ് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി ഇതാക്കണ. എന്തൊക്കെ വാങ്ങി ചെമ്മി പറഞ്ഞെടുക്കും? ഇതൊക്കെ പേര് കോളിഫ്ലവർ, തക്കാളി, അങ്ങനെയൊക്കെ വാങ്ങിയിട്ടോ. പിന്നെ വെളുത്തുള്ളി വാങ്ങണോ ചേച്ചിന്? വിടേം വില അധികം. അല്ലല്ല, വലിയ വില അധികം. കുറച്ച് വില ഉണ്ട്. 300 എത്ര? വലിയ മാറ്റല്ലേ? ഓക്കെ, അപ്പൊ ചേച്ചി ഈ വീഡിയോ വിളിച്ച് അതിന്റെ പെയ്യാണ്. രണ്ടായിരം ഡീസല് ഫുഡ് ഇതൊക്കെ ലാഭം. വരികയാണെങ്കിൽ വാങ്ങിയാൽ ഇവിടെ മാർക്കറ്റിൽ ഒന്ന് വാങ്ങിയാൽ കിട്ടും. റോഡ് സൈഡിൽ നിന്ന് ഒന്നും വാങ്ങരുത്. നിങ്ങൾക്ക് അറിയാലോ, നല്ല രസമുണ്ട്. വീഡിയോ ഒക്കെ എടുക്കാൻ അടിപൊളി കിട്ടും. റീലൊക്കെ അടിപൊളി ആയിരിക്കും, കണ്ടുവെക്കാണ്ട്. ഏതായാലും പക്ഷെ എന്റെ ഈ ഡ്രസ്സിങ് ആ പ്രശ്നം. ഞാൻ ഉള്ളില് വേറെ ഒന്നും സെറ്റ് ആക്കിയില്ല. രാവിലെ എണീച്ച് പോകുന്നല്ലേ. ഇനി ഏതായാലും പോവല്ലോ നാല്. അപ്പൊ ഇൻഷാല്ലാ നാളെ കാണട്ടോ. ബൈ.